Hi guys, welcome back to Car Garage. Car Garage in 2011 model Innova Type 4 convert ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് കാണിക്കാനായിട്ടാണ്. 2011 മോഡൽ ഒരു ഷാമ്പിംഗ് ഗോൾഡ് കളർ ഇന്നോവ ആയിരുന്നു ഇത്. ഇപ്പോൾ ടൈപ്പ് 4 കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ സിൽക്കി ഗോൾഡിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. അഡീഷണൽ ആയിട്ട് ഫ്രണ്ടിൽ പ്രൊജക്ടർ ഹെഡ്ലൈറ്റും പിന്നെ ബാക്കിൽ LED ലാമ്പും പിന്നെ ഫോർഷൻ ടൈപ്പ് വൈപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടൈപ്പ് 4 നമ്മൾക്ക് ഇവിടെ ഒരു ക്യാമറ, ഇവിടെയാണ് ക്യാമറ വരുന്നത്. ബമ്പറുമ്പോൾ ഹോൾ ചെയ്ത് ക്യാമറ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ കസ്റ്റമറും പഴയ ക്യാമറേൻ്റെ ഫിറ്റ് ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ക്യാമറയുടെ ഒരു ഹോൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ക്യാമറ കാര്യങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. എപ്പോൾ നേരെ ഇവിടെ ഹോൾ അടിച്ച് ക്യാമറ ഫിറ്റ് ചെയ്താൽ അത് ബോറായിരിക്കും ഇവിടെ ഹോൾ അടിച്ച് ഫിറ്റ് ചെയ്താൽ. പിന്നെ നമ്മുടെ ഫോർഷൻ്റെ വൈപ്പർ ഇവിടെ ചെയ്തിട്ടുണ്ട്. LED ടൈലായിട്ട് ബമ്പർ റിഫ്ലക്ടറുമ്പോൾ അവരുണ്ടായിരുന്നു. റിഫ്ലക്ടറുമ്പോൾ LED ബമ്പർ റിഫ്ലക്ടർ ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 2011 മോഡൽ ഇന്നോവനെ 2016-15 മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, റിറ്റ്സ് ആണ്. 2012 മോഡൽ റിറ്റ്സ് ആണ്. ഓൾറെഡി ടൈപ്പ് 2 വണ്ടിയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ടച്ചിങ്ങിന് വേണ്ടി വന്ന വണ്ടിയാണ് കേട്ടോ. ടച്ചിങ്ങിന് വേണ്ടി
പ്ലാനാണ്. പോളയ്ക്ക് വരുന്ന റെഡ് പെയിൻറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഇപ്പോൾ പ്രൈമർ കോട്ട് ബോഡി ഔട്ടർ ബോഡി പ്രൈമർ കോട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് പ്രൈമർ അടിക്കും. അതിന് ശേഷം ബേസ് അടിച്ച് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഗ്ലോസി ബ്ലാക്ക് അടിച്ച് റെഡ് കോമ്പിനേഷൻ, അതായത് ഫുൾ റെഡ് പോളോയ്ക്ക് വരുന്ന ഫുൾ റെഡ് അടിച്ച് ടോപ്പ് ഗ്ലോസി ബ്ലാക്ക് ആക്കി ഔട്ടർ ഗ്ലോസി ബ്ലാക്ക് ആക്കി. അതായത് ഈ ഒരു ഇവിടെ നിന്ന് ഈ പോർഷനിൽ നിന്ന് ഇത്രയും ഭാഗം ഗ്ലാസ് വരുന്ന ആ ഭാഗം മൊത്തത്തിൽ ഗ്ലോസി ബ്ലാക്ക് അടിച്ചിട്ട് അടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഹാൻഡിലും ഗ്ലോസി ബ്ലാക്ക്. പിന്നെ ഫ്രണ്ടിൽ ഗ്രില്ല് നമ്മൾ ക്രോം ടൈപ്പ് ഗ്രില്ലാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് ഗ്രില്ല് ക്രോം ടൈപ്പ് വെച്ചിട്ട് പിന്നീട് ആ ഒരു ക്രോം വരുന്ന ഭാഗത്ത് മാത്രം മാറ്റ് കളർ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ ഇത്തിരി കൂടി രസമായിരിക്കും. അല്ലെങ്കിൽ മെഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് രസമായിരിക്കും. അപ്പോൾ ഈ വണ്ടി കുട്ടി വർക്കൊക്കെ കഴിഞ്ഞു. നല്ല പാച്ച് വർക്ക് ഉണ്ടായിരുന്നൊരു വണ്ടിയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബോഡി ഷേപ്പിംഗ് ചെയ്യേണ്ട വന്ന വണ്ടിയാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ കുട്ടി വർക്ക് കഴിഞ്ഞിട്ട് പെയിൻറ്റിങ്ങിന് വേണ്ടി വണ്ടി റെഡിയായി നിൽക്കുന്നു. ഓക്കെ, ബൂത്തിലാണ് വണ്ടി. അപ്പോൾ അത് പെയിൻറ്റിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ മിക്ക വീഡിയോയിലും പറയാറുണ്ട് നമ്മളുടെ വണ്ടികളുടെ തുരുമ്പിൻ്റെ കാര്യം. അപ്പോൾ ഈ ഇടകളിലായിട്ട് നമ്മൾക്കിപ്പോൾ ഒരുപാട് വണ്ടികൾ ചെയ്യണ കാരണം തോന്നുന്നുണ്ട്. മിക്ക വാഹനങ്ങൾക്കും നമ്മൾ ഗ്ലാസിൻ്റെ ടോപ്പ് ഭാഗത്ത് വാട്ടർ ലീക്ക് വന്നിട്ട് അവിടെ തുരുമ്പ് നല്ല രീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോറ് ഇപ്പോൾ മഴക്കാലമല്ല ഇപ്പോൾ, എന്നാൽ കൂടി ഞാൻ പറയുന്നത് നമ്മുടെ ഡോറിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഡോറിൻ്റെ അടിയിൽ വെള്ളം പോകാനായിട്ടൊരു ഹോളുണ്ടാവും. ആ ഹോള് ബ്ലോക്ക് ആയാലും വെള്ളം കെട്ടി നിൽക്കുക സാധാരണ. അപ്പോൾ അങ്ങനെ ഒരു ഹോള് ചിലർ പാച്ച് വർക്കൊക്കെ ചെയ്ത ഡോറൊക്കെ ആണെങ്കിൽ അങ്ങനെ ഹോള് കാണുമ്പോൾ അതും പാച്ച് ചെയ്തിട്ട് അടച്ചു കളയാനൊരു സ്വഭാവമുണ്ട് മിക്ക സ്ഥലങ്ങളിലും. അപ്പോൾ അങ്ങനെ അടച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ഹോൾ എന്തായാലും ഇടണം. ഈ എല്ലാ വാഹനങ്ങളുടെ ഡോറിൻ്റെ അടിവശത്ത് വാട്ടർ ഡ്രെയിൻ ചെയ്യാനായിട്ടൊരു ഹോളുണ്ടാവും. നമ്മൾ ഈ ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ ഈ ബീഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇത് നേരെ കെട്ടി നിൽക്കും. അപ്പോൾ അങ്ങനെ ഡോറുമ്പോൾ നമ്മൾ വെള്ളം കെട്ടി നിൽക്കണമെങ്കിൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ആ ഹോളൊന്ന് കറക്റ്റ് ലെവൽ ചെയ്ത്, ഒന്നില്ലെങ്കിൽ അഴുക്ക് വീണിട്ട് അതിൻ്റെ ഹോൾ അടഞ്ഞു പോയതായിരിക്കും. അങ്ങനെ ഡോറിങ്ങനെ ഷേക്ക് ചെയ്യുമ്പോൾ വെള്ളം കിടന്ന് ആട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ഒന്ന് കളയാണ്ട. കാരണം തുരുമ്പ് മിക്ക വാഹനങ്ങൾക്ക് ഇപ്പോൾ തുരുമ്പിൻ്റെ പ്രശ്നം ഭയങ്കര ഗുരുതരമായിട്ടുണ്ട്. നമ്മളെ കുറച്ച് അടിച്ച് വിട്ടുമ്പോൾ പിന്നീട് വരില്ല. അപ്പോൾ നമ്മൾ മാക്സിമം വരാണ്ട് നോക്കുക തുരുമ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. ഈ വണ്ടിക്ക് എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ വണ്ടി ഒരുപാട് പുട്ടിയുണ്ടായിരുന്നു. ഈ വണ്ടിയുമ്പോൾ ഏകദേശം വിശ്വസിക്കില്ല ഒരു 1/2 ഇഞ്ചോളം പുട്ടിയായിരുന്നു ഈ ഡോറിന്, ഈ നമ്മുടെ റണ്ണിങ് ബോർഡും. അതെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഡെൻറ്റിങ് ചെയ്യാണ്ട് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്തിട്ട് നേരെ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചിരിക്കുന്ന വണ്ടിയായിരുന്നു. ഞങ്ങളത് മൊത്തം ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് ബോഡി പുറത്തേക്ക് വലിച്ചെടുത്തിട്ടാണ് ഈ വണ്ടി ഇങ്ങനെ ഷേപ്പാക്കി എടുത്തത്. ഇതിപ്പോൾ ഇങ്ങനെ കാണുന്നത് സ്പോട്ട് പുട്ടി ഇട്ടേക്കാണ്. ഇനി ഇതിനെ അത് വീണ്ടും പ്രൈമർ അടിച്ച് വീണ്ടും ഉരച്ച് ക്ലിയർ ചെയ്തിട്ടാണ് ബേസ് അടിക്കുക. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള കണ്ടിന്യൂ വീഡിയോ, അതായത് നമ്മളുടെ റെഡ് വണ്ടി ഇനി പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. അത് പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കാണിച്ച വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നേ പോളോ റെഡ് ഇതേപോലെ തന്നെ അടിച്ച ഒരു ഇന്നോവ നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി ഏകദേശം ആ വണ്ടിയുടെ ഒരു ലുക്കിലാണ് നമ്മൾ ഈ ഒരു കോമ്പിനേഷൻ ചെയ്യുന്നത്. പക്ഷേ അതിന് റൂഫ് ബ്ലാക്ക് അടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിന് റൂഫ് ബ്ലാക്ക് ഗ്ലോസിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞിട്ട് നമ്മൾക്ക് വണ്ടി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നിങ്ങൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ റിറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം, സെൻറ്റിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ തുടർന്നും ഇതേപോലുള്ള സപ്പോർട്ട്, അതായത് സബ്സ്ക്രൈബർ 50,000 ആയിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ 50,000 ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല സപ്പോർട്ട് ഉണ്ട് എല്ലാവരും. അപ്പോൾ തുടർന്ന് ഇതേപോലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നതാണ്. വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ.